മഴയൊക്കെ ഏകദേശം മാറിത്തുടങ്ങി. ഇനി റബ്ബറുള്ള കർഷകരൊക്കെ റബ്ബർ ടാപ്പിംഗ് തുടങ്ങുന്ന സമയമാണ്. പഴയൊരു റബ്ബർ ടാപ്പിംഗ് കത്തി എങ്ങനെ നന്നാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഈ കത്തിയാണ് നമ്മൾ ശരിയാക്കിയെടുക്കാൻ പോകുന്നത്. ഇതൊക്കെ തുരുമ്പൊക്കെ എടുത്ത് വളരെ മോശമായിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഫസ്റ്റ് ഇതിൽ കട്ട് ചെയ്ത് ഒരു ഷേപ്പാക്കി എടുക്കും. അതിനുശേഷം മൂർച്ച കൂട്ടിയാണ് ശരിയാക്കിയെടുക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം ഷേപ്പാക്കി കഴിഞ്ഞു. മൂർച്ചയൊക്കെ റെഡിയായി കഴിഞ്ഞു. ഇതിന് ശേഷം നമ്മൾ ചെയ്യുന്ന ഇതിനെ ചൂടാക്കിയിട്ട് ഈ രണ്ട് സൈഡിലും ചെറുതായി അകത്തേക്ക് ബെൻഡടിക്കണം. റബ്ബർ ടാപ്പ് ചെയ്യുന്ന സമയത്ത് മരത്തിന് ടച്ച് ആവാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഏകദേശം റെഡിയായി കഴിഞ്ഞു. എല്ലാവരും കത്തിക്ക് മൂർച്ച കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഇതുപോലുള്ള ടൈൽസിൻ്റെ പീസ് കൊണ്ടാണ് എല്ലാവരും മൂർച്ച കൂട്ടാറ്. ഇങ്ങനെ മൂർച്ച കൂട്ടുന്ന സമയത്ത് ഈ കോർണറിൽ ഒരിക്കലും ഇത് ടച്ചാകുന്നില്ല. ടച്ചാവാത്തത് കൊണ്ട് തന്നെ മൂർച്ച കൂട്ടിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുമാത്രമല്ല ഒരുപാട് ടൈം ഇതിങ്ങനെ മൂർച്ച കൂട്ടാൻ വേണ്ടി ഉരക്കേണ്ടി വരും. അപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരം എന്ന രീതിയിൽ ഞാൻ ചെയ്യാറ്, ഇതുപോലുള്ള അരമെടുത്തതിന് ശേഷം കൂടുതൽ റഫല്ലാത്ത ഇതുപോലുള്ള സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ഈ കോർണറിലേക്ക് നമ്മൾ ഇതുപോലെ ചുറ്റിയെടുക്കും. അപ്പോൾ ഈ കോർണർ കറക്റ്റായിട്ട് കിട്ടി. അതിനുശേഷം ഈ കോർണറിലേക്ക് കത്തിയിലെ കോർണറിലേക്ക് നമ്മൾ ഇതിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായി ആ കോർണറിൽ മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റും. അതുമാത്രമല്ല ഇത് മൊത്തത്തിൽ ഇതിൽ മൂർച്ച കൂട്ടാനും ഇതുപോലെ പറ്റും. ഇതുപോലെ നമ്മൾ ഉരച്ച് കഴിഞ്ഞാൽ കറക്റ്റ് മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റും. ഇതുപോലുള്ള പലകയിൽ കുറച്ച് മണലിട്ടതിന് ശേഷം ഇതുപോലെ ചെയ്യും. അതുമാത്രമല്ല നമ്മൾ ഈ സൈഡ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ സൈഡ് നമുക്കിങ്ങനെ പൊക്കി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മൂർച്ച
നല്ല മൂർച്ച ഉണ്ടാകും. ഇങ്ങനെ ഒന്ന് ചെയ്തതിന് ശേഷം, ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്തായാലും മാറ്റമുണ്ടാവും. 2-3 പ്രാവശ്യം ഇങ്ങനെ ടാപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ മൂർച്ച കൂട്ടി നോക്കുക. കോർണറിലേക്ക് ഇതുപോലെ സാൻഡ് പേപ്പർ ഉപയോഗിച്ച് അകത്ത് ഇങ്ങനെ ഇതുപോലെ മൂർച്ച കൂട്ടുക. അതിനുശേഷം വെളിയിൽ 2 സൈഡിലും 3 സൈഡിലും നമ്മൾ ഇങ്ങനെ മൂർച്ച കൂട്ടിയെടുക്കുക.